അത് ഈ ഭാഗവതത്തിന്റെ ലിങ്ക് അങ്ങനെ ആർക്കെങ്കിലും എന്റെ ഒരു ഫ്രണ്ടിന് വേണമെന്ന് പറഞ്ഞു കൊടുത്തോട്ടെ. കൊടുത്തു മാതാജി. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത്ഗീത കേട്ടാറ്. ശരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മിനി മാതാജി ഉത്സവമൊക്കെ കഴിഞ്ഞു വന്നു അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. നമ്മളിന്ന് 13ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. പരീക്ഷ എഴുതാത്തവര് പ്രഭു പരീക്ഷ എഴുതാനായിട്ട് ഇന്ന് വൈകുന്നേരം എഴുതാൻ പറ്റണമെങ്കിൽ എഴുതിക്കോളൂ. ടെട്രയുടെ ബാച്ചിലെ എക്സാം ഉണ്ട്. അല്ല സോമൻ പ്രഭുവിന് എഴുതണമെങ്കിൽ ലിങ്ക് തന്നെ, ലിങ്കിന് വ്യത്യാസമില്ല. ഈ ലിങ്ക് തന്നെ ടെട്രയ്ക്ക് കയറിക്കോളൂ. എഴുതിക്കോളൂ. ടെട്രയ്ക്ക് എഴുതുന്നവർക്കൊക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 13ാമത്തെ അധ്യായത്തിലേക്ക് പോകാം അല്ലെ? 3ാമത്തെ ഭാഗം ഏത് യോഗാണ്? ജ്ഞാനയോഗം. ക്ഷേത്രജ്ഞ. അതായത് നമ്മള് 3ാമത്തെ യോഗം ഏതാണ്? കർമ്മയോഗം കഴിഞ്ഞു, ഭക്തിയോഗം കഴിഞ്ഞു. 3ാമത്തത് ജ്ഞാനയോഗം. ജ്ഞാനയോഗാണല്ലേ? ജ്ഞാനയോഗം കുറച്ച് കാര്യങ്ങൾ കൂടുതൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടാവും അല്ലെ? അപ്പൊ അതാണ് ജ്ഞാനയോഗം. ഏറ്റവും നല്ലത് ഏതാണെന്ന് അറിയാം നമുക്കിതില്? ജ്ഞാനയോഗാണോ, കർമ്മയോഗാണോ, ഭക്തിയോഗാണോ? ഏറ്റവും ബെസ്റ്റ് ഏതാണ്? എന്തുകൊണ്ടാണ് ഭക്തിയോഗം ഏറ്റവും ബെസ്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ കാരണം? നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് ഭക്തിയോഗം ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലത്? ഏറ്റവും എളുപ്പത്തില് ഭഗവാന്റെ അടുത്ത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ. മറ്റല്ലാതെ എന്താണ് ഒന്നൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്നത്? ജ്ഞാനയോഗത്തിന് നമുക്ക് കുറച്ച് ബുദ്ധി വേണം അല്ലെ? കർമ്മയോഗം ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് ആ കർമ്മം ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആ ചെയ്യുന്ന വ്യക്തി എങ്ങനെ ചെയ്യുന്നതും അതിനുപയോഗിക്കുന്ന കാര്യങ്ങളും ഒക്കെ ബന്ധമുണ്ട്. പക്ഷെ ഭക്തിയോഗം അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഭഗവാനെ ആരാധിക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലെ? നാമം ജപിക്കുക, അതൊക്കെയാണല്ലോ നമ്മൾ പറയണത്. അപ്പൊ ഭക്തിയോഗാണ് ഏറ്റവും, നമുക്കത് വേറെ ഒന്നിനെ ആശ്രയിക്കുന്നില്ല. അത് മറ്റതൊക്കെ നമുക്ക് ഒന്നൊന്നിനെ ആശ്രയിക്കുന്നതാണ് എല്ലാതും. അപ്പൊ നമുക്ക് 3ാമത്തെ ഭാഗം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. മാതാജി അജയ ഭഗവത്ഗീത ഇന്നലെ ഇട്ടുതന്നില്ലായിരുന്നു. അത് മാതാജി ഒന്ന് ചൊല്ലിത്തരണേ. എങ്ങനെ അതിന്റെ ട്യൂണെന്നൊന്ന് അറിയാനായിരുന്നേ. ഏതാണ്? ജയ ഭഗവത്ഗീത ഹരിഹൈ കമല വിഹാരണ. അതിന്റെ ട്യൂണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നേ. ഇതില് നമ്മളെ ക്ലാസ്സിൽ പാട്ട് അറിയുന്നവരൊക്കെ ഉണ്ട്, പാട്ട് പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ട്. നാമം ഞങ്ങൾക്കൊരു ട്രൂപ്പ് ഉണ്ട്, നാമം ചെല്ലുന്ന ഒരു ട്രൂപ്പ്. അന്നേരം അവിടെ ഒന്ന് ചൊല്ലാമെന്ന് വെച്ചോണ്ടാ അതിന്റെ ഈണം അറിയാമെങ്കിൽ. ശരി ക്ലാസ് കണ്ട് ചൊല്ലാട്ടോ. ഹരേ കൃഷ്ണ. അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 13 അതിനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1ാമത്തേല് അർജുനൻ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. ചോദ്യങ്ങള് പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ന്യായം, 6 കാര്യങ്ങൾ ചോദിക്കുന്നു. 2 മുതൽ 7 വരെ ഭഗവാൻ ഉത്തരം നൽകുന്നതാണ്. 3-4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുന്നു. ക്ഷേത്രജ്ഞനെ കുറിച്ച് പറയുന്നു. പിന്നെ 8 മുതൽ 12 വരെ അർജുനന്റെ 5ാമത്തെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും പറഞ്ഞിട്ട് 13 മുതൽ 19 വരെ 6ാമത്തെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നു. അറിയേണ്ടത് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് 20 മുതൽ 26 വരെ 1-2 ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു.
പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ചും. 27 മുതൽ 35 വരെ ജ്ഞാന ചക്ഷുഷ, അറിവിന്റെ ദർശനം. ഇത്രയാണ് 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഭാഗം അർജുനന്റെ 6 ചോദ്യങ്ങൾ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം ബാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്ത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ അർജുനൻ ഈ 6 കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുകയാണ്. പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്ത്, ഇതൊക്കെ അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തിനെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ അർജുനന്റെ ചോദ്യം, അതിന്റെ ഉത്തരം. ചോദ്യം, പ്രകൃതി എന്താണ്? പ്രകൃതി, പ്രകൃതി എന്താണ്? ഭൗതിക പ്രകൃതി. പുരുഷൻ എന്ന് പറഞ്ഞാല് ആസ്വാദകനാണ് പുരുഷൻ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ സർവ്വ ശരീരങ്ങളെയും അറിയുന്നവൻ, അതായത് ക്ഷേത്രജ്ഞൻ, പരമാത്മാവാണ് ക്ഷേത്രജ്ഞൻ. ജ്ഞാനം എന്ന് പറയുന്നത് ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുന്നത്, അതായത് ക്ഷേത്രത്തെ കുറിച്ചും, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ശരീരം, ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും മനസ്സിലാക്കുന്നതാണ് എന്ത്? ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ചാണ് അറിയേണ്ടത്. ഈ 6 ചോദ്യങ്ങളുടെ ആൻസർ. ഇനി രണ്ടാമത്തെ ഭാഗത്തില് ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കുന്നത്. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്ര ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ ജ്ഞാനം എന്ന് പറഞ്ഞാല് ഈ ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഒരു രാജാവിനോ സ്വന്തം അരമനയെ പറ്റി മാത്രമല്ല, ഓരോ പൗരന്മാരുടെ വസ്തുവകളെ പറ്റിയും അറിവുണ്ട്. ഒരാൾക്ക് തന്റേതായ ശരീരത്തിൽ ഉടമാവകാശമുണ്ട്. എന്നാൽ സർവ്വ ശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാൻ മാത്രമാണ്. മൗലികമായ രാജ്യാവകാശം രാജാവിൻ്റെതാണ്. പ്രജകൾ രണ്ടാമതായി ഉടമകളാകുന്നുള്ളൂ. അതുപോലെ ഭഗവാനാണ് സർവ്വ ശരീരങ്ങൾക്കും സർവാധികാരി. അപ്പൊ നമ്മള് എന്താ പറഞ്ഞത്? ഒരു വ്യക്തിക്ക്, ഒരു പൗരന് തന്റെ ഭൂമിയെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ രാജാവിനോ? രാജാവിന് കൊട്ടാരത്തെ കുറിച്ച് മാത്രമല്ല, എല്ലാ പൗരന്മാരുടെ വസ്തുവകളെ കുറിച്ചും ആർക്കറിയാം? ഒരു രാജാവിന് അറിയാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ രാജാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആ രാജാവിന് എല്ലാവരുടെ വസ്തുക്കളിലും മൗലികമായിട്ടുള്ള രാജ്യാവകാശം, എല്ലാത്തിന്റെ അവകാശം ആരുടെയാണ്? രാജാവിന്റെയാണ്. പ്രജകൾക്ക് രണ്ടാമത്തെ സ്ഥാനാണ് വരുന്നത്. അതേപോലെ തന്നെയാണ് ശരീരം. ഈ ശരീരം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് തന്റേതായ ശരീരത്തിൽ ഉടമാവകാശമുണ്ട്. പക്ഷെ എല്ലാ ശരീരങ്ങളുടെയും ഉടമസ്ഥനാണ് ആര്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനാണ് എല്ലാവരുടെ ശരീരത്തിന്റെയും പരമാധികാരി. സർവാധികാരി ആരാണ്? ഭഗവാനാണ്. നമ്മൾ രണ്ടാമതാണ് ഈ ശരീരത്തിനോട് നമുക്ക് എന്തുള്ളൂ? അവകാശമുള്ളൂ. ഫസ്റ്റ് ഈ ശരീരത്തിന്റെ അവകാശി ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ശരീരം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫസ്റ്റ് ആർക്കാണ് സേവനം ചെയ്യേണ്ടത്? ഭഗവാനാണ് നമ്മൾ സേവനം ചെയ്യേണ്ടത്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. 2 ക്ഷേത്രജ്ഞന്മാരുടെ കുറിച്ച് പറയാണ് ഇവിടെ. ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. നമുക്കറിയാം, ജീവാത്മാവ് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്നു. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ വ്യത്യാസം നമുക്ക് നോക്കാം. ജീവസത്തുക്കളാണ് ജീവാത്മാക്കൾ എന്ന് വെച്ചാല് ജീവഗണങ്ങളാണ് ജീവാത്മാവ്. പരിപാലകനായ ദൈവം, അത് ഇവരെല്ലാം പരിപാലിക്കുന്നവനാണ് ആര്? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ചെറുതാണ്, അണുവാണ്.
ആത്മാവിന്റെ വലിപ്പം നമുക്കറിയാം, മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശമാണ് എന്ത് ആത്മാവിന്റെ വലിപ്പം. പരമാത്മാവാണെങ്കിലോ വിഭുവാണ്, അത് അനന്തമായതാണ് പരമാത്മാവ്. ജീവാത്മാവിനെ സ്വന്തം ശരീരത്തെ അറിയാൻ സാധിക്കുന്നു, പരമാത്മാവിനെ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവ് രണ്ടാമതാണ് ഉടമയാകുന്നത്. അതായത് ജീവാത്മാവിന് ആ ശരീരത്തിന്റെ ഉടമസ്ഥാവകാശം രണ്ടാമത് വരുന്നത് ഭഗവാനാണ് എന്ത് സർവ്വ ശരീരങ്ങളുടെയും സർവാധികാരി. ജീവാത്മാവ് രണ്ടാമതാണ് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രിതനാകുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഫസ്റ്റ് ആരാണ്? ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള നിയന്താവ്. ഋഷികേശൻ എപ്പോഴാണോ ഭഗവാൻ ഒരു കാര്യം ചെയ്യണം എന്ന് തോന്നുമ്പോൾ അപ്പോഴാണ് നമ്മൾ അത് ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മൾ ഒരു പൂവ് എടുത്ത് നമുക്ക് അത് മണക്കാൻ തോന്നുന്നത് ഭഗവാൻ അത് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് അതെടുത്ത് ചെയ്യാൻ തോന്നുന്നത്. അപ്പൊ നമ്മള് രണ്ടാമതേ നമ്മളാകുന്നുള്ളൂ. ആദ്യത്തെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിഴ പറ്റുന്നവനാണ് ആര്? ജീവാത്മാവ്. ഒരിക്കലും പിഴ പറ്റാത്തവനാണ് ഭഗവാൻ. അച്യുതനാണ് ഭഗവാൻ. സ്നേഹമുള്ള ഒരു സേവകനാണ് ജീവാത്മാവ്. എപ്പോഴും സ്നേഹിക്കാൻ സാധിക്കുന്ന ഒരു ജീവാത്മാവ്, പരമാത്മാവ് എന്ന് വെച്ചാൽ യജമാനനാണ്. സേവകനാണ് ജീവാത്മാവ്. പരമാത്മാവ് എന്ന് പറയുമ്പോൾ യജമാനനാണ്. അസംഖ്യമായ ജീവസത്തകളുണ്ട്, പക്ഷെ പരമാത്മാവ് എന്താണ്? ഒരേ ഒരു പരമാത്മാവ് ഉണ്ടാവുള്ളൂ. എല്ലാവരുടെ ഹൃദയത്തിലും ആ കുടികൊള്ളുന്ന പരമാത്മാവ് ഒന്നേ ഉണ്ടാകുള്ളൂ. തക്ഷേത്രം യച്ച യത്രിച്ച യത്തികാരി യദശ്ചയത് സാച്ചായോ യത് പ്രഭാവശ്ച തത്തം സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. അപ്പൊ ഇനി ഈ കർമ്മക്ഷേത്രത്തെ കുറിച്ചും അതിന്റെ ഘടനയെ കുറിച്ചും അത് നേരിടുന്ന മാറ്റങ്ങളെ കുറിച്ചും പിന്നെന്താണ് പറഞ്ഞത്, അതിന്റെ ഉത്ഭവകാലത്തെ കുറിച്ചും, എല്ലാ കർമ്മങ്ങളുടെയും ജ്ഞാതാവ്, ശരീരത്തിന്റെ സ്വാധീനത, ഇതിനെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തരാം, കേൾക്കൂ എന്നാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നതാണ് ഈ അറിവെല്ലാം നേടാവുന്നതാണ്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ അറിവെല്ലാം നേടാവുന്നതാണ്. ഒന്ന് ഓർക്കണം, സർവ്വശരീരങ്ങളിൽ വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണത്. അപ്പൊ നമ്മൾ ഒരിക്കലും ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം എന്താ പറയാ, ഒന്ന് പ്രബലമാണ്, ഒന്ന് ദുർബലമാണ്. ഇത് രണ്ടും ഒന്നാണെന്ന് കരുതുന്നത് പോലെയാണത്. ഒരിക്കലും ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല. നമ്മളും ഭഗവാനും വ്യത്യാസമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാര് നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് പ്രവർത്തന മേഖലകളെ കുറിച്ചും അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇതിനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് പല ശാസ്ത്രങ്ങളിലും നമുക്ക് പറഞ്ഞിട്ടുണ്ട്. വിശേഷിച്ചും എന്തിലാണ്? വേദാന്ത സൂത്രത്തില് ഇത് കാര്യകാരണ സഹിതം സമർത്ഥിക്കപ്പെട്ടിട്ടുണ്ട്. അതില് എന്താണ് പറയുന്നത്? ഇതില് പറയുന്നത് കർമ്മക്ഷേത്രത്തെ കുറിച്ചും രണ്ട് തരത്തില് മുമ്പ് കർമ്മരംഗം അത്ര ക്ഷേത്രം. ആ ക്ഷേത്രജ്ഞനാണെങ്കിലോ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ജീവാത്മാവും രണ്ടാമത്തത് പരമാത്മാവും. അപ്പൊ ഇത് തൈത്തിരീയോപനിഷത്തിൽ പറയുന്നതാണിത്. നമുക്ക് നോക്കാം. എന്താണ് പറഞ്ഞത്? അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അപ്പൊ ഇതിനെ കുറിച്ച് ഭഗവാൻ വിവരിക്കുന്ന 5 തലത്തിലുള്ള ഈ ക്ഷേത്രത്തിന്റെ, നമ്മുടെ ശരീരത്തിന്റെ വികാസത്തെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. ഫസ്റ്റ് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഫസ്റ്റത്തെ നമ്മൾ എന്താ പറയണത്? അന്നമയം. തുടങ്ങുന്നത് താഴ്ന്ന് അന്നമയം. അന്നമയം എന്ന് വെച്ചാല് നമ്മുടെ ഈ ഭൗതിക ശരീരത്തിനെയാണ് പറയുന്നത്. ഭൗതിക ശരീരത്തില് 5 നമ്മൾ എന്താണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണത്. ഇത് നമ്മൾ നിലനിർത്തുന്നത് എങ്ങനെയാണ്? ഭക്ഷണത്തിലൂടെയാണ് നമുക്കത് നിലനിർത്താൻ സാധിക്കില്ല. അത് അന്നമയം എന്ന് വിളിക്കപ്പെടുന്നത്. നമ്മൾ നിലനിൽക്കുന്നത് കൊണ്ട്, ഭക്ഷണത്തിനാൽ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് അതിനെ അന്നമയം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പ്രാണമയം.
പ്രാണമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങള് 5 ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അവയെ പ്രവർത്തിപ്പിക്കുന്ന പ്രാണശക്തിയും ഉണ്ടാവും. ഈ ശരീരത്തിലെ ചൈതന്യം നിറയ്ക്കുന്ന തലമാണ് ഇത് ഈ പ്രാണമയം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രാണമയം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് ജ്ഞാനമയം. ജ്ഞാനമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ്, മനോമയം എന്ന് പറയാം. നമുക്ക് മനസ്സെന്നാണ് ഇതിന് വിളിക്കുക നമുക്ക്. അപ്പൊ അതായത് നമ്മുടെ വികാരങ്ങൾ സുഖായാലും ദുഃഖായാലും അപ്പൊ അതൊക്കെ നമ്മുടെ എന്താണ് മനോമയത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് മനോമയം എന്ന് പറയുന്നത്. ഇത് വികാരങ്ങളാണ്, നമ്മുടെ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ വികാരങ്ങളാണ് വരുന്നത്. ഇതിൽ വരുന്നത് ജ്ഞാനമയത്തില് വരുന്നത്. ഇനി വിജ്ഞാനം. വിജ്ഞാനം എന്ന് പറയുമ്പോ എന്തായി, ബുദ്ധി. ബുദ്ധി എന്ന് പറയുമ്പോൾ കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള വിവേചന ശക്തി. അതാണ് നമുക്ക് സാധാരണ ഒരു അറിവിനേക്കാളും കൂടുതൽ നമുക്ക് എന്താണ് മറ്റുള്ള കാര്യങ്ങള് ബോധത്തോടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ വിജ്ഞാനകോശം നമുക്ക് ആ ഒരു പാതയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് എന്ത്, വിജ്ഞാനമയം എന്ന് പറയുന്നത്. ലാസ്റ്റ് ആണ് എന്ത്, ആനന്ദമയം. ആനന്ദമയത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ്, നമ്മള് ഫുള്ള് ശുദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി സൂക്ഷ്മമായ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തി. ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കും, ആത്മീയമായിട്ടുള്ള ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതാണ് ആനന്ദമയം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് പന്നമയം എന്നത് അന്നത്തെ ആശ്രയിച്ചിരിക്കുന്ന ജീവിതം, ഭൗതികതയിലുള്ള പരമപുരുഷ സാക്ഷാത്കാരമാണ്. പിന്നെ പ്രാണമയം വന്നു, അന്നസാക്ഷാത്കാരത്തിനപ്പുറം നിരപേക്ഷ തത്വത്തെ ജീവലക്ഷണങ്ങൾ അതാ ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിച്ചു. പിന്നെ ജ്ഞാനമയത്തിലെത്തുന്നു. ആ ജ്ഞാനമയത്തിലെത്തിയിട്ട് പിന്നെ നമ്മള് വിജ്ഞാനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്താണ്, ബുദ്ധി അല്ലെ, നമ്മൾ വിവേചിച്ചറിയാനുള്ള ഒരു ബുദ്ധിയിലേക്ക് വന്നു. ലാസ്റ്റ് ആണ് നമുക്ക് എന്ത് വരുന്നത്, പരമാനന്ദത്തിന്റെ സാക്ഷാത്കാര ഘട്ടം വരുന്നത്, ആനന്ദമയം വരുന്നത്. അടുത്തത് മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചര ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പറയുന്നത് നമ്മള് 5 മഹാഭൂതങ്ങള്, വിദ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്കതൊന്നും കൂടി നോക്കാം. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണെന്ന് പറയുന്നത് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്, ആ ശരീരം എന്ന് പറയുന്നത് 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് പറയുന്നത്. എന്തൊക്കെയാണത്, ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ മിഥ്യഹങ്കാരം, ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. പിന്നെന്താണ് പറഞ്ഞത്, മനസ്സിവിടെ വന്നിട്ടില്ല അല്ലെ. മിഥ്യാഹങ്കാരം, ബുദ്ധിയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങള്. കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ മനസ്സ്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള്, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇന്ദ്രിയ വിഷയങ്ങളില് ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ ഇതില് നമ്മള് ഒരു ഏത് ശബ്ദമാണ്, കണ്ഠം എന്നുള്ള മീനിങ് ആണ് ഇവിടെ വരുന്നത്. ഒരു ശബ്ദം, രണ്ടിടത്ത് ശബ്ദം വരുന്നുണ്ടോ. അപ്പൊ അതില് ജ്ഞാനേന്ദ്രിയത്തിലും അടുത്തത് എന്ത് വരുന്ന, കർമ്മേന്ദ്രിയത്തിൽ വരുന്നത് കണ്ഠം എന്നുള്ളതാണ്. ശബ്ദം എന്ന് പറയുന്നത് കണ്ഠമാണ് കർമ്മേന്ദ്രിയത്തിൽ വരുന്നത്. അടുത്തത് ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷം. 5ാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതാണ് പറയുന്നത്. അമാനിത്തമതം പിത്വ അഹിംസാ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം ധൈര്യം ആത്മാവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം
അസക്തിരാനഭിഷ്വങ്ക പുത്രദ്വാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടാപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്താദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യഥോന്യഥ. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ എന്തൊക്കെയാണ് ജ്ഞാനം, എന്തൊക്കെയാണ് അജ്ഞാനം എന്ന് പറയാണ്. ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കാൻ എന്നിവ എല്ലാം എന്താണ്? ജ്ഞാനമാണെന്നും അതല്ലാത്തതെല്ലാം എങ്ങനെയാണ്? അജ്ഞാനമാണ്. ഇത്രയും കാര്യങ്ങൾ ജ്ഞാനമാണ്, ഇതല്ലാത്തതൊക്കെ അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ പറയുന്നത് ഓരോ പോയിന്റ് പറയണം. വിനയം, അമാനിത്വം. വിനയം എന്ന് വെച്ചാൽ മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹം ഇല്ലാതിരിക്കുക. ഗർവില്ലായ്മ, താൻ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ ഒരിക്കലും പ്രശ്നമാകുന്നില്ല. അഹിംസ, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്തുവാൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം. ക്ഷമ, മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ ശീലിക്കുന്നു. ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. ഒഴിച്ചുകൂടാനാവാത്തതാണ് ഒരു ഗുരു, നമുക്ക് അത്യാവശ്യമാണ്. ശുചിത്വം, കുളി, ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുമുള്ള ശുചിത്വം. സ്ഥിരത, സ്ഥൈര്യം, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം. ആത്മസംയമനം, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കുക, ദോഷകരമായതൊന്നും അംഗീകരിക്കാതിരിക്കൽ. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങി പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. അതായത് ഇന്ദ്രിയ വിഷയങ്ങളില് അനാസക്തി. നമുക്ക് എന്തുണ്ടാവണം? ആവശ്യമില്ലാതെ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളില് നമുക്ക് ആസക്തി ഉണ്ടാവാനായിട്ട് പാടില്ല. മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണെന്ന് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നും. വൈരാഗ്യം, കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ അത് ത്യജിക്കണം. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്യുക. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഭൗതികവാദികളുമായിട്ട് ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ, മുകളിലേതുപോലെ. അതായത് നമ്മൾ ഭൗതികപരമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം. വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങൾ, ഇതിലൂടെ സമയം പാഴാക്കുന്നത്. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ. ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര നിരീക്ഷണങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ നിരസിക്കുക. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നതെന്തും എന്താണ്? അജ്ഞതയാണ്. ഇനി
18-19 ശ്ലോകത്തില് ഭഗവാൻ അർജുനന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് അറിയേണ്ടത് എല്ലായിടത്തും നിലനിൽക്കുന്നത് സർവ്വവ്യാപിയുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയണം. പരമാത്മാവിന് ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, ജ്ഞാന പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാനായിട്ട് കഴിയൂ. ഇതാണ് ഇപ്പൊ 18-19 ശ്ലോകത്തില് പറയുന്നത്. ജ്ഞേയം യത്തത് പ്രവിക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മ നാസത്താന സതുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ന്യായമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പൊ ഇവിടെ പറഞ്ഞത് ഏതൊന്നിന്റെ അറിവാണോ സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുന്നത്, ആ ന്യായമായതിനെ കുറിച്ച് ഞാൻ ഇനി പറഞ്ഞു തരാം. അനാദിയും പിന്നെന്താണ് എന്നെ ആശ്രയിച്ചുള്ളതുമാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് അനാദികാലം മുതൽക്ക് പണ്ടേ കാലം മുതൽക്ക് ഉള്ളതാണ്, ഭഗവാനെ ആശ്രയിക്കുന്നതുമാണത്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്കെല്ലാം അതീതമാണത് എന്നും കൂടി പറയണം. അല്ല, ബ്രഹ്മം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്കെല്ലാം അതീതമായിട്ടുള്ളതാണ് ബ്രഹ്മം. സർവതാപാണിപാദം തത് സർവതോഷിശിരോമുഖം സർവതാ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പരമാത്മാവ് സർവവ്യാപി. ക്ലിയറാണല്ലോ? കേൾക്കുന്നുണ്ട്. കേൾക്കുന്നില്ലേ? ക്ലിയർ അല്ലേ? ഇപ്പൊ കേൾക്കാം. ഓക്കെ. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് ഭഗവാൻ എങ്ങനെയാണ്? സർവവ്യാപിയാണ് ഭഗവാൻ സർവവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പിക്ചറിൽ നോക്കിയ ഭഗവാന്റെ കൈയും കാലും എല്ലാം, മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. എണ്ണമറ്റ രശ്മികൾ പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ സൂര്യരശ്മി പ്രവഹിക്കുന്നത് എങ്ങനെയാണോ, പ്രസരിപ്പിക്കുന്നത് പോലെയാണ് ഭഗവാൻ സർവവ്യാപ്തനായിട്ട് രൂപത്തില് നിലകൊള്ളുന്നത് എന്നിവിടെ പറയാണ്. സർവേന്ദ്രിയാ ഗുണാഭാസം സർവേന്ദ്രിയാ വിവർജിതം അസക്തം സർവപൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃ. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. എന്നിരുന്നാലും ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളുടെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. പക്ഷെ ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. ഒന്നിനോടും ഭഗവാന് ആസക്തിയില്ല. പിന്നെ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനെയും നിലനിർത്തി പോരുന്നെങ്കിലും പക്ഷെ ഒന്നിനോടും ഭഗവാൻ എന്തില്ല? ആസക്തിയില്ല ഒന്നിനോടും. ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങളാകയാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയുന്നു. ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണങ്ങളില്ല. അത് നമ്മുടേത് പോലെയല്ലെന്ന് മനസ്സിലാക്കണം. അപ്പൊ പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അഭൗതികങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയാം, ഭഗവാൻ അല്ലെങ്കിലും നിർഗുണൻ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. ഭഗവാനെ ഒരു ഗുണങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ഗുണങ്ങള് എന്ന് പറയുമ്പോ എന്താണ്? നമുക്ക് ഭൗതിക ഗുണങ്ങൾ, നമ്മൾ ഈ 3 ഗുണങ്ങൾ ഏതെങ്കിലും നമ്മളെ സ്വാധീനിക്കുക. പക്ഷെ നിർഗുണം എന്ന് പറഞ്ഞല്ലോ, ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതികമല്ല, അഭൗതികമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഇത്തരത്തിലുള്ള ഒന്നും ബാധിക്കുന്നില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് എന്തില്ല? ഭൗതികമായിട്ടുള്ള ആവരണങ്ങളൊന്നും വരുന്നില്ല. അതായത് നമ്മുടെ പോലത്തെ ഇന്ദ്രിയങ്ങൾ എല്ലാവരുടെ? ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക്, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഏത് പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുള്ളൂ. ഭഗവാന് കണ്ണുകൊണ്ട് കാണാനും സാധിക്കും, ഭക്ഷണം കഴിക്കാൻ സാധിക്കും, ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ബഹിരന്തശ്ച ഭൂതാനാം
ബഹിരന്തശ്ച ഭൂതാനാം ആചരം ചരമേവ ച സൂക്ഷ്മത്വാത്തത് വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. സൂക്ഷ്മഭാവം മൂലം ഭൗതികേന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അപ്പൊ പരമതത്വം ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള, അപ്പൊ പരമതത്വം, ആ പരമതത്വമായിട്ടുള്ള പരമസത്യമായിട്ടുള്ള ഭഗവാൻ എല്ലാ ചരങ്ങളുടെയും ചരാചരങ്ങളുടെയും എല്ലാ ജീവികളുടെയും ഉള്ളിലും അകത്തും പുറത്തു കൊള്ളുന്നതാണ് അത് പരമസത്യമായിട്ടുള്ള പരമതത്വമായിട്ടുള്ള ഭഗവാൻ. ഈ അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ സാധിക്കില്ല. പക്ഷെ ഭഗവാനെ കാണാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് ഭഗവാൻ. ഭഗവാൻ എവിടെയാണ്? ദൂരത്തിലാണ്, ഗോലോക വൃന്ദാവനത്തില് ഭഗവാനാണ്. പക്ഷെ നമ്മൾ എപ്പോഴും നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭഗവാൻ എവിടെയാണ്? നമ്മുടെ സമീപസ്ഥനുമാണ് ഭഗവാൻ. കൃഷ്ണാവബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാകുന്നു. അപ്പൊ ഭഗവാനെ ദർശിക്കാനായിട്ട്, നിരന്തരം ഭഗവാനെ ദർശിക്കാൻ എങ്ങനെയുള്ളവർക്ക് സാധിക്കുള്ളൂ? ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം, ഇന്ദ്രിയ മനസ്സിനെ പവിത്രീകരിച്ച് ഭക്തിര സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവാനെ നിരന്തരം ദർശിക്കാനായിട്ട് സാധ്യമാക്കുന്നുള്ളൂ. അവിഭക്തം ച ഭൂതേഷു അവിഭക്തം ച ഭൂതേഷു, വിഭക്തി അവിടെ വിട്ടിട്ടുണ്ട്. വിഭക്താമിവ ചാസ്ഥിതം ഭൂതഭർത്യച്ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നതും അദ്ദേഹമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഓരോ ജീവാത്മാക്കളിലും വെവ്വേറെ നമുക്ക് പരമാത്മാവ് കാണപ്പെടുന്നെങ്കിലും ആ പരമാത്മാവ് എങ്ങനെയാണ്? ഒരാൾ തന്നെയാണ്, അവിഭാജ്യനാണ്, ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം തന്നെ സംഹരണം ചെയ്യുന്നതും സൃഷ്ടി നടത്തുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളെ പരിപാലിക്കുന്നതും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഉച്ചസ്ഥനാകുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കുകളിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെയാണെന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ തന്നെയായിരിക്കും എല്ലാവരുടെയും ഉത്തരം. സമഗ്രതയോടെ തന്നെ ശകലിതമായി തോന്നുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തു കാട്ടുന്നുണ്ട്. സമഗ്രതയോടെ ഇരിക്കെ തന്നെ സകലിതമായി തോന്നുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തു കാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തന്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനാകുന്നു. അപ്പൊ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ ആണെന്ന് പറയില്ല, സൂര്യൻ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്. പക്ഷെ നമ്മൾ എത്രയേ നമ്മൾ നോക്കിയാലും നമുക്ക് എങ്ങനെയാണ് സൂര്യനെ കാണാൻ സാധിക്കില്ല. അപ്പോഴും നമുക്ക് തലര മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ സൂര്യനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുന്നത്? ഒരേ സ്ഥലത്തും അനേകം പേർക്ക്, ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നോക്കിയാലും ആ സൂര്യനെ കാണാൻ, നമ്മൾ അമേരിക്കയിൽ നിന്ന് എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ആരെ കാണാൻ സാധിക്കും? സൂര്യനെ കാണാനായിട്ട് സാധിക്കും. അപ്പോ എല്ലാവർക്കും ഒരേപോലെ സൂര്യനെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ വൈഭവം. തന്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനാകാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. നാരദ മഹർഷിയുടെ ഒരു കഥ കേട്ടിട്ടില്ലേ നമ്മള്? ദ്വാരകയിൽ പോകുമ്പോ എല്ലാ ഭഗവാന്റെ രാജ്ഞിമാരോടൊപ്പം ഭഗവാൻ ഒരേ സമയം എല്ലാവരും ഉണ്ടായത് കാണുന്നത്. അതേപോലെ ഭഗവാൻ എപ്പോഴും എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും, ഒരേപോലെ തന്നെ സാധിക്കും കാണാനായിട്ട്. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ എല്ലാത്തിന്റെ ജ്യോതിസുകളുടെയും സ്രോതസ് ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടം തന്നെ. അപ്പൊ ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്.
അവ്യക്തമായിട്ടുള്ളതും ഭഗവാനാണ്, അറിവും ഭഗവാനാണ്, അറിയേണ്ടതും ഭഗവാനാണ്, അറിവിന്റെ ലക്ഷ്യവും ഭഗവാൻ തന്നെയാണ്. എല്ലാ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? ഈ പരമപുരുഷൻ തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നത്. പരമപുരുഷനായ ഭഗവാൻ പരമാത്മാവ് പ്രഭുവാണ്. സർവ്വജീവികളുടെയും യജമാനനാണ് അദ്ദേഹം. തന്മൂലം അവയുടെയെല്ലാം ആത്യന്തിക ആശ്രയവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം അനിഷേധ്യമായിരിക്കുന്നു. അപ്പോ ജീവാത്മാവും പരമാത്മാവും, ഭഗവാനാണ് പരമമായ സത്യം, ഭഗവാനാണ്, ഭഗവാന്റെ അംശമാണ് ആര്? ജീവാത്മാവ്. അല്ലാതെ ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നല്ല, അത് രണ്ടും വ്യത്യസ്തങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മദ്ഭക്ത ഏതദിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ശരീരത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും ജ്ഞേയത്തെക്കുറിച്ചും ഞാൻ ഇനി പറഞ്ഞു തന്നു. എന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഈ വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. അപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കാനും സാധിക്കില്ല, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഈ വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാനെ പ്രാപിക്കാനുമായിട്ട് സാധിക്കുന്നത്. ശരീരം, ജ്ഞാനം, ജ്ഞേയം ഇവയെ പറ്റി ഭഗവാൻ ചുരുക്കി പ്രതിപാദിച്ചല്ലോ. 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ജ്ഞാനം. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ, ഈ 3 ഘടകങ്ങളുടെ സങ്കലനം. അപ്പൊ അറിയുന്നവൻ ആരായിരിക്കും? അറിയേണ്ടതുണ്ടാവും, അറിവിന്റെ പ്രക്രിയ. ഇത് 3ന്റെ സങ്കലനമാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇവ 3ഉം ചേരുമ്പോൾ എന്ത്? വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകും. പരിപൂർണമായ ജ്ഞാനം ഗ്രഹ്യമാകുന്നത് വിശുദ്ധ ഭഗവത് ഭക്തന്മാർക്ക് മാത്രമാണ്. അപ്പൊ ഈ ജ്ഞാനം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആർക്ക് മാത്രമാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇതറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവും. ചോദ്യങ്ങള് പ്രകൃതി ഭൗതിക ക്ഷേത്രം, ശരീരം, ക്ഷേത്രജ്ഞൻ, ഭഗവാനും ജ്ഞാനം, ജ്ഞാനം, പിന്നെന്താണ്? ജ്ഞാനവിഷയം, പ്രകൃതി പുരുഷൻ. പ്രകൃതി എന്ന് വെച്ചാല് ഭൗതിക പ്രകൃതി. പിന്നെന്തായിരുന്നു ചോദ്യം? ജ്ഞാനം, ചരിത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ, ശരീരത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ. പിന്നെന്താണ് ചോദ്യം ഉണ്ടായിരുന്നത്? ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയുന്നതാണ് ജ്ഞാനം. അറിയേണ്ടത് പരമാത്മാവിനെ കുറിച്ചാണ് ന്യായം എന്ന് പറയുന്നത് അല്ലേ? ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം അത് ആ ചാർട്ട് കണ്ടിരുന്നില്ലേ? എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തു ആരെങ്കിലും? അപ്പൊ അത് കുറെ വ്യത്യാസങ്ങൾ പറഞ്ഞില്ലേ? അത് പറയണ്ടല്ലോ വീണ്ടും, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ? കുറെ ഉണ്ട് വ്യത്യാസങ്ങൾ, അത് നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ജീവാത്മാവ് അണുവാത്മാവാണ്, മറ്റേത് വിഭവാത്മാവാണ്. ജീവാത്മാവ് കുറെ ഉണ്ടാവും, പരമാത്മാവ് ഒരാളുണ്ടാവുള്ളൂ. ഭഗവാന്റെ അംശമാണ് ജീവാത്മാവ്. പിന്നെ ജീവാത്മാവ് എന്ത് സംഭവിക്കും? ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ആ ഗുണത്തിൽ സ്വാധീനിക്കപ്പെടും. പക്ഷെ പരമാത്മാവിന് ഒരിക്കലും സംഭവിക്കുന്നില്ല. ഇതൊക്കെ അതിൽ പറഞ്ഞതാണല്ലേ, കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മപുച്ഛം എന്നറിയപ്പെടുന്നത് എന്താണ്? 5 എണ്ണം. അന്നമയം, പിന്നെ രണ്ടാമത്തേതാണ് പ്രാണമയം, ജ്ഞാനം, വിജ്ഞാനം, ആനന്ദമയം. അന്നമയം, പ്രാണമയം, ജ്ഞാനം, വിജ്ഞാനം, ആനന്ദം. 5 എണ്ണം. പരമക്ഷേത്രം എന്നറിയപ്പെടുന്നത്
കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്നത് എന്തെല്ലാണ്? 24 ഘടകങ്ങളുള്ള സമൂഹം. 24 ഘടകങ്ങൾ. അതായത് ശരീരം അല്ലെ? 24 ഘടകങ്ങളുടെ സമൂഹം. അതാണ് എന്ത്, നമ്മുടെ ശരീരത്തിനെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കറിയാലോ. പഞ്ചമഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള ഗുണങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം. അങ്ങനെ പറയുമ്പോ നമുക്ക് തെറ്റും. ഇങ്ങനെ പറഞ്ഞാൽ മതി: കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. 24 എണ്ണം. കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, ഇന്ദ്രിയ വിഷയം, ഭൗതിക പ്രകൃതിയുടെ പഞ്ചമഹാഭൂതങ്ങൾ. 20 എണ്ണായല്ലോ. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അടുത്തെത്തിട്ടില്ല അല്ലെ? 18, 19 അല്ലേ? പിന്നെ ജ്ഞാനം എന്നത് എന്താണ്? എടുത്തോ അത്? 19 എടുത്തോ? എടുത്തു 19 എടുത്തു മാതാജി. എടുത്തോ? 19 എടുത്തു അല്ലെ? 19 എന്താണ്? ജ്ഞാനം. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? അറിയുന്നവൻ അറിയേണ്ടത് അറിവിന്റെ പ്രക്രിയ. ഇത് മൂന്നായിട്ട് അറിയാം. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു ചോദ്യം ഇനിയുണ്ടാ? അല്ലേ? പരിപൂർണ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് ആർക്കാണ്? വിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? പരിപൂർണ ജ്ഞാനം അടുത്തും വരുന്നുണ്ടല്ലോ, ഗ്രാഹ്യമാകുന്നത്. ഭുക്തൻ എന്നും ഭോക്താവ് എന്നും അറിയപ്പെടുന്നത് ആരെല്ലാം? പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. നമ്പർ തെറ്റിണ്ടാവും. 19 ആയിരിക്കില്ല. 19 പറഞ്ഞിട്ടുണ്ട്. അല്ല, ഈ നമ്പർ 19 ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ്. 6 ക്വസ്റ്റ്യൻ വരെ പറഞ്ഞിട്ടുള്ളൂ. 6 ക്വസ്റ്റ്യൻ. 7ാമത്തെ നമുക്ക് എടുത്തെടുക്കുമ്പോൾ